Hi friends, welcome to Resoi channel. അപ്പോൾ ഇനി നമുക്ക് ആവശ്യമുള്ള അല്പം ചില്ലി ഫ്ലേക്സ് വേണം മുളക് വേണം ഉപ്പ് വേണം പിന്നെ നമുക്ക് ആവശ്യമുള്ളത് അല്പം കടുക് അല്ലെങ്കിൽ നമുക്ക് ഉഴുന്ന് പരിപ്പ് വേണമെങ്കിൽ ഇടാം പിന്നെ നമുക്ക് എണ്ണ ആവശ്യത്തിന് ഇത്രയാണ് നമുക്ക് ആവശ്യമുള്ള സാധനം അപ്പോൾ ഞാൻ ഈ തക്കാളി ഒന്ന് ചെറുതായിട്ട് അരി നീളത്തിൽ ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കട്ടെ വേഗം ഇതുപോലെ പകുതി ആയിട്ട് മുറിച്ചിട്ട് നമ്മൾ അരിഞ്ഞ് എടുക്കുകയാണ് ഇതുപോലെ നീളത്തിൽ ചെറുതായിട്ടാണ് നമ്മൾ അരിഞ്ഞെടുക്കുന്നത് തക്കാളി അരിഞ്ഞു കഴിഞ്ഞു അതുപോലെ ഇത് നമ്മൾ ചതച്ചു ഇനി നമുക്ക് എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് നമുക്ക് ഉടനെ തന്നെ നമുക്ക് കടുക് പൊട്ടിച്ച് ഈ ഉള്ളിയും മുളകൊക്കെ നമുക്ക് മൂപ്പിച്ചെടുക്കാം അല്പം എണ്ണ ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഏതെണ്ണ വേണമെങ്കിലും യൂസ് ചെയ്യാം വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം അപ്പോൾ നമ്മൾ ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത് ഇനി നമ്മൾക്ക് കടുക് ഇട്ട് കൊടുക്കാം കടുക് പൊട്ടുന്നുണ്ട് വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് വെളുത്തുള്ളി അല്പം മൂത്ത് തുടങ്ങി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പച്ചമുളക് ഇട്ട് കൊടുക്കാം ഇനി അല്പം ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം നമ്മൾ ഇട്ട സാധനങ്ങളൊക്കെ നന്നായി മൂത്തു ഇനി നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം ഉള്ളി ഒരുവിധം പാകമായി നമുക്ക് അല്പം ഉപ്പ് ഇട്ട് കൊടുക്കാം കുറച്ച് ഉപ്പ് തക്കാളിക്ക് ആവശ്യമുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം പിന്നെ ഈ ഉള്ളിക്ക് പകരം നിങ്ങൾക്ക് സവോള വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ ഉള്ളിക്ക് പകരം സവോള യൂസ് ചെയ്യാം ഉള്ളി ഇത്രയും വേണമെന്നില്ല ഞാനിപ്പോൾ തക്കാളി കുറവായതുകൊണ്ട് ഞാൻ കുറച്ചധികം ഉള്ളി എടുത്ത് ഉള്ളി കൂടുതൽ എത്ര ഇട്ട് കഴിഞ്ഞാലും ഉള്ളി നല്ലതാണ് തേങ്ങയും അതുപോലെ തന്നെ കൂടുതൽ ഇടുന്നതനുസരിച്ച് ടേസ്റ്റ് നമ്മൾക്ക് കൂടും അപ്പോൾ ഉള്ളി ഒരുവിധം മൂത്ത് ഇനി നമുക്ക് നമ്മുടെ ആ തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം നമ്മളിപ്പോൾ തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്ത് ഇനി നമുക്കൊന്ന് ഇളക്കാം ഞാൻ എല്ലാം കൂടി ഒന്ന് ഇളക്കി വെച്ച് ഇനി നമുക്ക് ഒരു മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വയ്ക്കാം ഒരു മിനിറ്റ് മതി തക്കാളിക്കൊന്നും അധികം വേഗമൊന്നുമില്ല ഒറ്റ മിനിറ്റ് മതി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് എടുക്കാം നമുക്ക് മൂടി ഒന്ന് തുറക്കാം ഇപ്പോൾ നമ്മുടെ തക്കാളി നന്നായി തക്കാളി ആകുമ്പോൾ അധികം വേഗമൊന്നുമില്ല അതുപോലെ തന്നെ നമ്മളത് പച്ച തക്കാളി ആകുമ്പോൾ അത് ആ ഒരു ഷേപ്പിൽ തന്നെയൊക്കെ കിടന്നുള്ളൂ അപ്പോൾ ഇപ്പം നമ്മുടെ കറി ഏകദേശമായി പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത് നമുക്ക് തേങ്ങ ചുരണ്ടിയത് നമുക്ക് ഇട്ട് കൊടുക്കാം നമുക്കൊന്ന് ഇളക്കാം
ഇളക്കി ഒന്ന് കൂട്ടി ഇനി തട്ടിപ്പൊത്തി വെക്കുകയൊന്നും വേണ്ട, പതുക്കി ഒന്ന് തോർന്നു. ഒരു ഒരു മിനിറ്റും കൂടി ഇരുന്നൊന്ന് തോർന്നു കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡിയായി. പെട്ടെന്ന് ആർക്ക് എപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഇപ്പോൾ നാട്ടിൻപുറങ്ങളിലെ ഒരു കറിയാണ്, ഇവിടേക്ക് ഉണ്ടാക്കുന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഞങ്ങൾ എന്തായാലും വെക്കുന്ന ഒരു കറിയാണ്. ഇതിന് തക്കാളി ആയതുകൊണ്ട് അധികം പുളിയില്ല. ഇതിനോട് അല്പം ബന്ധമുള്ള ഒരു ഇരുമ്പുള്ളി, ഇരുമ്പുള്ളി എന്ന് പറയുന്ന ആ പുളിയുടെ ഒരു റെസിപ്പി ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഇതിൻ്റെ ഈ വീഡിയോയുടെ കൂടെ ഞാൻ ഇട്ടേക്കാം. അപ്പോൾ നിങ്ങൾ അതും കൂടി നോക്കുക. ഇരുമ്പുള്ളി ആകുമ്പോൾ അല്പം പുളിയുടെ പിഞ്ചാണ് എടുക്കുന്നത്, എന്നാലും അല്പം പുളി ഉണ്ടാവും. അപ്പോൾ തക്കാളിയുടെ ഈ കറി കൂടെ റെഡിയാകുകയാണ്. ഇതുപോലെ തന്നെ ഏകദേശം ഒരു കുറച്ച് വ്യത്യാസത്തിലാണ് അത് ചെയ്തിരിക്കുന്നത്, അല്പം വ്യത്യാസമുള്ളൂ. അപ്പോൾ നിങ്ങളത് കാണണം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ തോർന്ന് ഒരുവിധമായി റെഡിയായി. അപ്പോൾ നമ്മൾക്ക് ഇനി അടുത്ത ഇത് ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. നമുക്കിനി അടുത്ത ഒരു വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ കാണാം. നിങ്ങളൊക്കെ ഇത് ഉണ്ടാക്കി നോക്കണം, തക്കാളിയൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങളതൊക്കെ പച്ചത്തക്കാളി നോക്കി വാങ്ങുക, അല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ അതെടുത്തിട്ട് ഉപയോഗിക്കുക. അപ്പോൾ ഉണ്ടാക്കി നോക്കുക, ഉണ്ടാക്കിയില്ലാത്ത കൊടുക്കുക. ആണെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഒന്ന് ലൈക്ക് ചെയ്ത് കൊടുക്കുക, ഷെയർ ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ കൊടുക്കുക. ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകണ്ട കേട്ടോ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ കമൻസൊക്കെ ഇടുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എഴുതുക. കഴിഞ്ഞ ദിവസം ഞാൻ പംപ്കിൻ്റെ കേക്കൊക്കെ ചെയ്തിരുന്നു. ഒന്ന് രണ്ട് പേരൊക്കെ ഇങ്ങനെ നേരിട്ട് വിളിച്ച് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ചക്കത്തെരയുടെ ഒരു നാൾ ലാസ്റ്റ് കഴിഞ്ഞ ദിവസം ഒന്ന് രണ്ട് ദിവസം മുമ്പ് അപ്ലോഡ് ചെയ്ത് ചക്കത്തെരയുടെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളതെല്ലാം കാണുക, സമയം കിട്ടുമ്പോഴൊക്കെ ഞങ്ങളുടെ വീഡിയോസൊക്കെ കാണുക. അപ്പോൾ നമുക്ക് നമ്മളുടെ കറി നമുക്ക് ഓഫ് ചെയ്യാം. ഞാൻ കറിവേപ്പിലയും കൂടി ഇട്ടിരുന്നു, പറഞ്ഞു ഞാൻ ഓർക്കുന്നില്ല. കറിവേപ്പിലയും കൂടെ നിങ്ങൾ ആഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം. ഓക്കെ, ബൈ, സീ യു.